ഹലോ ഫ്രണ്ട്സ്, ഫീനിക്സ് സ്റ്റോറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ മൺസൂൺ എത്തിയിരിക്കുന്നു. കനത്ത മഴയാണ്. സമയം ഒരു 8 മണിയാണ്. കനത്ത മഴയത്ത് നമ്മൾ പർളുവലയം വെച്ചാണ് വീശുന്നത്. പക്ഷേ സിലോപ്പിയയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പൊടിമീനുണ്ടോ എന്താണെന്ന് അറിയത്തില്ല. മൺസൂൺ വീഡിയോ ആണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മൺസൂൺ മഴയത്തെ കോരിച്ചൊരിയുന്ന മഴയത്തെ മീൻപിടുത്തമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആശാൻ വീശിയിട്ടിരുന്ന ചാക്കിൽ കുറച്ച് മഴത്തുള്ളികൾ വീണ് വെള്ളമായപ്പോഴത്തേക്കിന് ഇതാ അവിടെ ഒരുത്തൻ നീരാടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇറങ്ങിപ്പോടാ ഇവിടെ എന്ന് പറഞ്ഞാൽ കേക്കത്തോലില്ല. ഒന്നല്ലയോ പറഞ്ഞേ ഉള്ളു. അടുത്ത സൈഡിൽ നിന്നും വരുന്നു. മീനുണ്ടെന്നും പറഞ്ഞ് ഈ വലക്കകത്ത് കയറാൻ നോക്കിയാണ്. വേറെ ഉമ്മാരെയും കൊണ്ട് ശല്യമാണല്ലോ. ഉമ്മാരതേ ഇവിടെ കുറെ പൊളവന്മാരുണ്ട് കേട്ടോ. നേരത്തെ ഇവിടെ ഇത്രയും പൊളവന്റെ ശല്യമില്ലായിരുന്നു. ഇപ്പൊ എല്ലാം നല്ല മീനൊക്കെ തിന്ന് കൊഴുത്ത കനത്ത പൊളവന്മാര്, നല്ല സൈസ് പൊളവന്മാര് ആണ്ടാ പോകുന്നു. മീൻ തിരക്കുള്ള നടത്തമാണ് ഇവന്മാര്. ഒരുത്തന് ഒരു പരലിനെ കിട്ടിയിട്ടുണ്ട്. അടുത്ത നടക്കുവാണ്. നമുക്ക് എന്ത് മഴയാണെന്ന്. പൊളി മഴ, പൊളി ആംബിയൻസ്, ക്ലൈമറ്റ്. ഇനി മീനൂടെ ഉണ്ടെങ്കിൽ വീഡിയോ പൊളിക്കും. മീനൂടെ ഉണ്ടെങ്കിൽ പൊളിക്കും. മീനുണ്ടോ എന്നുള്ളതാണ്. വാവേണ്ണന്റെ അവസാനത്തെ വീശാണ്. അവസാനത്തെ വീശ് ഓളാടുന്നു. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ലേ പറഞ്ഞത്. വാവേണ്ണൻ ഈ കടവിൽ വീശുന്നതിന്റെ അവസാനത്തെ വീശാണ്. അതുകൊണ്ട് എന്തെങ്കിലും കാര്യമായിട്ട് കിട്ടണമെന്ന് ഞാൻ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഒരു 3-4 തൂളിയെങ്കിലും വാവേണ്ണന് കറി വെക്കാൻ വേണ്ടിയിട്ട് കിട്ടണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഒന്നുമില്ലെന്നാണ് തോന്നുന്നത്. മഴയത്ത് വീശി ശോകമാണല്ലോ ആശാനെ. ഒരു പറള് പോലും ഇല്ലല്ലോ. നിങ്ങളിത് കാണുക. വാവ്, നോക്ക് എന്ത് അടിപൊളി കാഴ്ചയാണ്. മഴയില്ലാത്തപ്പോൾ നമ്മൾ മഴ പെയ്യണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കും. മഴ പെയ്ത് കഴിഞ്ഞാൽ വേണ്ടായിരുന്നെന്ന് പറയും. നോക്ക്, അടിപൊളി മഴയാണ്. നമ്മൾ പുഞ്ചയുടെ നടുക്കാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ്ട് 360 ഡിഗ്രിയിൽ നമ്മൾ വ്യൂ ആണ്. എങ്ങോട്ട് നോക്കിയാലും നല്ല അടിപൊളി മഴയാണ്. നോക്ക് കണ്ട. വെള്ളമൊക്കെ വീഴുന്ന കണ്ട. എന്ത് കനത്തിലാണ്. ഇത്രയും ദിവസത്തിന് ശേഷം ഇപ്പോഴാണ് നമുക്ക് മൺസൂൺ കിട്ടിയത്. മൺസൂൺ മഴ. മഴക്കാലം. ഒരു പാട്ട് പാടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ മഴയത്തൊന്നും കേൾക്കാത്തതുകൊണ്ട് ഞാൻ പാടുന്നില്ല. എൻ്റെ തള്ളു കേട്ടത് ഇവരെല്ലാം അവിടെ കുനിഞ്ഞു നിന്ന് ചിരിക്കുകയാണ്. കിട്ടണമെന്തേ കുനിഞ്ഞു നിന്ന് ചിരിക്കുന്നു. എന്ത് മഴ. തണുത്തിട്ടാണോ? കുഴപ്പമില്ല, മഴയൊക്കെ അല്ലേ ഇച്ചിരി. ഇനിയിപ്പോ എന്തോരം നനയുള്ളതാ നമ്മള്. ചെറിയ മീനോട് ഞങ്ങൾ താല്പര്യം. മറ്റേ KGF-നകത്തിലെ ഡയലോഗ്. എന്തുവായിരുന്ന ഡയലോഗ്? ചരിത്രം വഴിമാറും ചിലർ വരുമ്പോൾ. അല്ല, അതൊന്നുമല്ല. അത് മറ്റേ ഭീമയുടെ പണ്ടത്തെ പരസ്യം. അതൊന്നുമല്ല. എന്തായാലും കഷ്ടപ്പെട്ട് ഇതിഹാസങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളവരാണ്. എന്തോ ഡയലോഗ്. ആ ഡയലോഗ് നിങ്ങളൊക്കെ ഓർത്തോ? ഞങ്ങളിപ്പോൾ പറഞ്ഞു വന്നത് ഡയലോഗ് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മഴയായിട്ട് വല്ല വാള വല്ലതും ഇറങ്ങി വരുമെന്നത് നമ്മുടെ വാവേണം പറഞ്ഞു. അപ്പം കിട്ടണം പറഞ്ഞു. നമുക്ക് 5 കിലോ ഉള്ള വാള മതി. ഞങ്ങൾ ചരിത്രം സൃഷ്ടിക്കണം ഇവിടെ, ഏറ്റവും വലിയ മീനെ പിടിച്ചെന്നുള്ളത്. അതാണ് ഞങ്ങളുടെ ആഗ്രഹം കേട്ടോ. ഈ നാട്ടിൽ സംസാരിക്കപ്പെടുന്നത് 18 കിലോ ഉള്ള വളർത്തുമീനൊക്കെ പിടിച്ച ആൾക്കാരുടെ പേരുകൾ ഇവിടെ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിനെക്കാട്ടിലും കൂടുതൽ തൂക്കമുള്ള മീനെ പിടിച്ച് ഇവിടെ ചരിത്രം സൃഷ്ടിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എല്ലാ മീനിൻ്റെ കാറ്റഗറിയിലും. വളർത്തുമീൻ 18 കിലോയും വാള 8 കിലോയും 10 കിലോയൊക്കെയാണ് ഇവിടുത്തെ ചരിത്രങ്ങൾ, ഞങ്ങളുടെ പുഞ്ചയിലെ ചരിത്രങ്ങൾ. അതിനെ തിരുത്തി കുറിക്കണമെന്നാണ് ഞങ്ങളുടെ എപ്പോഴത്തെ ആഗ്രഹം. മഴയത്തുള്ള മീൻപിടുത്തമാണ് നിങ്ങൾ കാണുന്നത്. മഴയത്ത് ഞങ്ങൾ ആദ്യത്തെ വീശാൻ പോവാണ്. ഇത്രയും കോരിച്ചൊരിയുന്ന മഴയത്ത് ഞങ്ങളുടെ ആദ്യത്തെ വീശാണ്. മഴയായതുകൊണ്ട് തൂവാനം അടിച്ച് ഫോണിൻ്റെ ക്യാമറയിലെല്ലാം വെള്ളം വീഴുകയാണ്. അതുകൊണ്ട് ക്ലാരിറ്റി സ്വല്പം കുറവുണ്ട്. നിങ്ങൾ ക്ഷമിക്കുക എന്നോട്. മുകളിലോട്ടായിപ്പോയോ? പല മുകളിലോട്ടാണെങ്കിലും മീൻമല ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞാൽ മതി. ഈ ചെറുക്കനാണ് ഫ്രണ്ടിൽ വന്ന് കയറിയെന്ന്. വേണ്ട. കോരിച്ചെരിയുന്ന മഴയാണേലും മീനൊന്നും ഇല്ലെന്നാ തോന്നുന്നത് കേട്ടോ. ഒരു പറലിനെ പോലും കാണാനില്ല.
ആദ്യത്തെ വല അങ്ങനെ അതിസാഹസികമായി നമ്മൾ പരാജയപ്പെട്ടിരിക്കുന്നു. ഒരു പൊടിമീൻ പോലും ഇല്ല. കോരിച്ചെറിയുന്ന മഴയത്ത് വല വീശാൻ പോരുതെന്നാ തോന്നുന്നത്. മീനെ കിട്ടുന്നില്ല. ഇനി മഴ തോന്നാലേ വല്ലതും കിട്ടുമെന്നാ തോന്നുന്നത്. നീണ്ട കുറേ നേരം ഇവിടെ പെയ്ത മഴ തോന്നിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു അരമണിക്കൂർ നല്ലപോലെ അടിച്ച് കുത്തി പെയ്തതേ. ഇപ്പോൾ ഒരു ചാറ്റമഴ പോലും ഇല്ല. പക്ഷേ ഇതേ അങ്ങോട്ട് നോക്കൂ, ദേ അവിടെ കണ്ടോ, അവിടെ ഇപ്പോഴും മഴ നല്ല തകർത്ത് പെയ്തുകൊണ്ടിരിക്കുക. അതേ ഇങ്ങനെ വെളുത്ത് കിടക്കുന്നുണ്ടോ മഴ പെയ്യുന്നതിൻ്റെ. അങ്ങ് ദൂരെ കണ്ടോ അതേ മരങ്ങൾക്കിടയിൽ ഇങ്ങനെ മഴ പെയ്യുന്നത്. ഈ മഴയൊക്കെ പെയ്ത് ഇങ്ങനെ പെട്ടെന്ന് പെയ്തങ്ങ് തോന്നുകയാണ്. പെട്ടെന്ന് പെയ്ത് തോന്നില്ല, കുറേ നേരം പെയ്തു എന്നിട്ടിപ്പോൾ തോന്നിയിരിക്കുകയാണ്. ദേ തോന്നിയിരിക്കുന്ന സമയത്ത്, മഴ പെയ്ത സമയത്ത് വീശിയ വലയ്ക്കൊന്നും ആർക്കും ഒന്നും കിട്ടിയില്ല. മഴ പെയ്ത് തോന്നു കഴിയുമ്പോൾ ഇനി നമുക്ക് വല്ലതും കിട്ടുമെന്നുള്ളത് നമുക്ക് ഈ വല വീശി കഴിയുമ്പോൾ അറിയാം. മഴ തോന്നു, ദേ കുട മടക്കി. ഇനി ഏത് നിമിഷം പെയ്യുമെന്നറിയത്തില്ല. ഇന്ന് ഫുൾ മഴയായിരിക്കും എന്നാണ് കാലാവസ്ഥ കണ്ടിട്ട് തോന്നുന്നത്. കാലാവസ്ഥ നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. കാലാവസ്ഥ പ്രവചനക്കാർ പോലും പ്രവചിച്ചിട്ട് അത് കൂട്ട് നടക്കുന്നില്ല. ചുഴലിക്കാറ്റും കനത്ത മഴയൊക്കെ ആയിരിക്കും എന്ന് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രവചിച്ചു. ഒരു മഴയില്ലായിരുന്നു, ഒരു കാറ്റും ഇല്ലായിരുന്നു. എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ പ്രദേശങ്ങളിലൊന്നും ഇല്ലായിരുന്നു. ചുഴലിക്കാറ്റ് പറഞ്ഞ ഗുജറാത്തിലാണോ? അല്ല, കേരളത്തിലും പറഞ്ഞായിരുന്നല്ലോ കുറച്ച് ദിവസം മുന്നേ. കേരളത്തിലെ ഗുജറാത്തിൽ പോയല്ലേ. എന്തുവാണെങ്കിലും നമ്മൾ ലീറ്റ്. അപ്പോൾ നമ്മൾ ബീച്ച്, നമ്മുടെ മുഖ്യ പരിപാടി ബീച്ച് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വേണ മഴ പെയ്ത് തോന്നു കഴിഞ്ഞുള്ള വീശിനെ, കഴിഞ്ഞ വീശിന് നിർത്തുവാന്ന് പറഞ്ഞ ആളാണ് കേട്ടോ. കഴിഞ്ഞ വീശിനൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ അതുകൊണ്ട് പറയാൻ മറന്നു. അതുകൊണ്ട് ഈ വീശിന് നിർത്തുവാന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും വല്ലതും. കഴിഞ്ഞ വീശ് നിർത്താൻ മനസ്സിൽ പ്ലാനില്ലായിരുന്നു, അതുകൊണ്ടാണ് ഒന്നും കിട്ടാഞ്ഞത്. ഒന്നും ഇല്ലേ, ഒരു പൊടിമീൻ പോലും ഇല്ലെന്ന് തോന്നുന്നല്ലേ. പൊടിമീൻ ഇല്ലെന്ന് പറയരുത്, ഒരു കൂരി ഉണ്ടെന്ന്. 2-3 കൂരിയുണ്ട്. തടവലയിലൊക്കെ എക്കൽ വന്ന് അടിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് ആ തടവലയൊക്കെ ഒന്ന് ഒലച്ച് വിടുകയാണ്. ഇല്ലെങ്കിൽ ഒഴുക്ക് കുറയും വെള്ളത്തിൻ്റെ. നല്ലപോലെ ഒന്ന് ഇങ്ങനെ ചപ്പൊക്കെ വന്നിരുന്നു കഴിഞ്ഞാലേ വെള്ളം ഒഴുകുന്നതല്ലേ, അപ്പോൾ ഒഴുക്ക് കുറയും. അതുകൊണ്ട് നമ്മളതൊക്കെ ഒന്ന് ഒലച്ച് വൃത്തിയാക്കി വിടുകയാണ്. മഴ കഴിഞ്ഞുള്ള നമ്മുടെ ആദ്യത്തെ വീശാണ്. മഴ പെയ്ത് തോന്നിയിരിക്കുന്ന സമയങ്ങളിൽ പൊടിമീനൊക്കെ വരുമെന്നാണ്. മഴ പെയ്യുമ്പോൾ പൊടിമീൻ ഇറങ്ങത്തില്ല, വലിയ മീനേ ഇറങ്ങത്തുള്ളൂ. മഴ പെയ്ത് അതിൻ്റെ ഉണ്ടല്ലോ എന്തോ മീൻ. എൻ്റെ ഡയലോഗൊക്കെ ഞാൻ പറയുന്നതൊക്കെ എത്ര കറക്റ്റാണല്ലേ. മഴ പെയ്ത് തോന്നിയിരിക്കുന്ന സമയത്ത് എന്തുവാ വരുന്നത്? എന്തോ ഉണ്ടായിരുന്നു. എന്ത് ചെയ്യുന്ന, എങ്ങോട്ട് പോയെന്നത് ഞാനൊന്ന് കണ്ടെന്തോ. തൂളിയാണ്, തൂളി പെടത്തൂളി. വേണം പറഞ്ഞോണ്ടാ ഇപ്പൊ വീശിയത് കള്ളാൻ. ഒരു വല നിറച്ച് തൂളി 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 ഇഷ്ടം പോലെ തൂളി. വേണ്ട പോവാന്നും പറഞ്ഞ് ബക്കറ്റ് കഴുകുന്ന മനുഷ്യനെ 2 വലയും കൂടെ വീശിനോട് വേണ്ട വരുന്നത് തൂളി. വല നിറച്ച് തൂളി. തൂളിയേ പൊളിച്ച് 8-10 തൂളി. തൂളിക്ക് ആവശ്യക്കാരുണ്ടായിരുന്നു. തൂളിയെ കിട്ടാതെ ഞങ്ങൾ ഇരിക്കുമായിരുന്നു. ഇപ്പം മറ്റേ മീൻ എങ്ങോട്ടത്, ഈ മഴ പെയ്ത് വെള്ളം കയറുമ്പോൾ മാത്രം ഈ പുഞ്ചയിൽ കാണുന്നൊരു സാധനമാണ് ഇത്. ഞാൻ കഴിഞ്ഞ വർഷങ്ങളിലും കാണിച്ചിട്ടുണ്ട്. അപ്പം ഓരോരുത്തർ തുപ്പൽ വെട്ടി, തുപ്പൽ മത്തി, പാലാനെന്ന് ഏതാണ്ടൊക്കെ കുറേ പേര് പറഞ്ഞു. എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇത് വളരെ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു നോക്കുക. കഴിഞ്ഞ വർഷം മഴയുടെ സമയത്താണ് ഈ ഒരു മീനെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഈ വർഷം അതുകൂട്ട് തന്നെ മഴ പെയ്ത് വെള്ളം വരുമ്പോഴാണ് ഈ ഒരു സാധനം നമ്മളെ പുഞ്ചി വരുന്നത്. അല്ലാത്തപ്പോൾ ഈ സാധനത്തിന് നമ്മൾ കാണാറേ ഇല്ല കേട്ടോ. ഇതിനെയും കിട്ടിയിട്ടുണ്ട്. തൂളിയുണ്ട്. വല പൊളിച്ച് മൺസൂൺ വീഡിയോ പൊളിച്ച്. കഴിഞ്ഞ വീശിൽ നമുക്ക് കിട്ടിയത് 9 തൂളി. അടിപൊളിയായിരുന്നു. എന്തായാലും ഞാൻ പറഞ്ഞത് അച്ചട്ടായെന്നുള്ള. മഴയൊക്കെ പെയ്ത് തോന്നുന്ന ആ ഒരു സമയത്ത് നമ്മൾക്ക് വീശുമ്പോൾ ഒരു മീൻ കിട്ടുമെന്നുള്ള രീതി. ഇതൊക്കെ പണ്ട് തൊട്ടേ ഓരോരുത്തർ പറഞ്ഞു തന്ന അറിയുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇതൊക്കെ എത്രത്തോളം പ്രാക്ടിക്കബിൾ ആണ് എന്നൊന്നും അറിയില്ല. അതെ വീണ്ടും മഴയായി.
മഴ പെയ്തത് വാവേണ്ണൻ കഴിഞ്ഞ പല വീശി ഇതായതായിരുന്നു. ഇപ്പോൾ നമുക്ക് മീൻ കിട്ടിയപ്പം വാവേണ്ണനൊന്നും കിട്ടിയില്ല കേട്ടോ, കറി വെക്കാനൊന്നും മീൻ കിട്ടിയില്ല. അപ്പോൾ കുറച്ച് 2 വീശി കൂടെ വീശാൻ എന്തെങ്കിലും മീൻ ഇറങ്ങുമ്പോൾ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് മഴ തോന്നി ചെയ്യുന്ന സമയത്ത് ആ ഒരു മീൻ വീശാമെന്ന് വിചാരിച്ച് കഴുകി വെച്ചിരുന്ന വല മാറ്റി വീണ്ടും വീശാൻ ഇറങ്ങിയതാണ്. ഇപ്പോൾ ദേ വീണ്ടും മഴയായി. എന്തിത് വാട്ട് ഈസ് ദിസ്? മൺസൂൺ ആയെന്ന് തോന്നുന്നു. എന്തായാലും നല്ല മഴയൊക്കെയാണ്. കടന്ന് പിടയ്ക്കുന്നത് നമ്മുടെ 9 തൂളി 2 സിലോപ്പി ഉണ്ട് ഇതിൻ്റെ അകത്തിൽ കേട്ടോ. വീശി കിട്ടുക നമുക്കെല്ലാം വീശൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും നമുക്ക് മീനെല്ലാം ഒന്ന് വേണ്ട ചാക്കിൽ നിരത്തിയിട്ട് നിങ്ങളൊന്ന് കാണിക്കാം. ഇപ്പോൾ നമുക്ക് പാവേണൻ്റെ വീശ് കാണാം. വീണ്ടും മഴയായി, മഴയത്തുള്ള വീശാണ്. മഴയത്ത് പൊടിമീനൊന്നും വരില്ല, തൂളിയോ സിലോപ്പിയോ എല്ലാം വരുമെന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. മഴയുണ്ട്, ചെറിയ ചാറ്റമഴയേ ഉള്ളൂ, മുന്നത്തെ പോലെ കനത്ത മഴയില്ല. വാവേണ്ണൻ്റെ വലയിലെ നിലവാരം ഒന്നും ഇല്ലേ? അതാണ്ടുണ്ട് കേട്ടോ. പൊടിമീനുണ്ടെന്ന് തോന്നുന്നു ശരിക്കും. തൂളിയുണ്ട് കേട്ടോ, തൂളിയുണ്ട്. വാവേണ്ണനും അങ്ങനെ തൂളി കിട്ടിയിരിക്കുന്നു. തൂളിയുണ്ട്, പിന്നെ തൂളിയും സിലോപ്പിയും വന്നു. വരട്ടെ, അങ്ങനെ വരട്ടെ, മൺസൂൺ കൊഴുക്കട്ട്. അടുത്ത വല വീശിയിട്ടുണ്ട്. കഴിഞ്ഞ വലയ്ക്ക് 9 തൂളിയായിരുന്നു. പാവേണ്ണൻ അത് കഴിഞ്ഞ് വീശിയ വലയ്ക്കും 1 തൂളി ഉണ്ടായിരുന്നു. മഴ എന്തോ പൊടിമീനോ? നമുക്ക് പൊടിമീനില്ലല്ലോ, നമുക്ക് തൂളിയില്ല. പക്ഷെ പൊടിമീനുണ്ടെന്ന് തോന്നുന്നു ഇതിൻ്റെ അകത്ത്. തൂളിയൊന്നും ഇല്ലേ? ശോകമായിരുന്നു, തീരെ പൊടിയായിരുന്നു. ശോകാവസ്ഥയായിപ്പോയി ഈ വല. വാവേണ്ണൻ്റെ അടുത്ത വീശാണ്. മഴ തോന്നിട്ടുണ്ട്, ചെറിയൊരു ചൂടും വെയിലും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ ഇന്ന് മഴയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നല്ല ഒരു കാർമേഘം മൂടിക്കെട്ടിയ ഒരു കാലാവസ്ഥയാണ്. സമയം ഒരു 8:30 ആയിട്ടുണ്ട്. എന്നിട്ടും ആ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് എനിക്ക് മഴയാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്തിൽ തൂളി നമ്മളെ കൊതിപ്പിച്ചതാണോ ഒരു വലയ്ക്ക്? പിന്നെ തൂളിയൊന്നുമില്ല. അതുകൊണ്ട് വലിയ തുളയൊക്കെ ഉണ്ടല്ലോ ഇതിൻ്റെ അകത്തിൽ വലയിൽ. തൂളിയൊക്കെ തുളയ്ക്കകത്തേക്ക് കൂടെ പോകുമല്ലോ. പൊടിമീനുണ്ടില്ലയോ? നല്ലപോലെ പൊടിമീനുണ്ടല്ലോ വലയ്ക്ക്, നല്ലപോലെ പൊടിമീനുണ്ട്. ആഹാ, കുറേ പൊടിമീനുണ്ട് കേട്ടോ. സാധാരണ നമുക്ക് വെളുപ്പിനെയാണ്, ഇന്ന് മഴയൊക്കെ പെയ്ത് തോന്നുന്നത് കൊണ്ട് നമുക്ക് കണ്ട ആ വലയ്ക്കും പൊടിമീനുണ്ട്. വയമ്പ് തന്നെയല്ല, അത് മറ്റേ ആ സാധനമുണ്ട് മഴ പെയ്യുമ്പോൾ മാത്രം വരുന്നത്. കൂരിയല്ല, വേറൊരു ടൈപ്പ് മീനുണ്ട്, ഒരു കളറുള്ളൊരു മീൻ. അതിൻ്റെ അകത്തിലും ഉണ്ട് ഓർമ്മ ആ ടൈപ്പ്. കഴിഞ്ഞ വീശിൻ്റെ പൊടിമീനാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൊടിമീനുണ്ടായിരുന്നു. പള്ളത്തി, പരൽ, വയമ്പ്, എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ടായിരുന്നു ആ വലയ്ക്ക്. എന്തായാലും ഞത്തി ആടിപ്പോയി. അത് പിന്നെ എത്രയും തുളയുള്ള വലയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി പോത്തില്ല. മാറുന്ന മനുഷ്യനും മാറുന്ന കാലാവസ്ഥയും പ്രകൃതിയും എന്നൊരു വിഷയത്തിൽ നമുക്കൊരു സെമിനാർ നടത്തിയാലോ? മുടിഞ്ഞ വെയിൽ. ഇപ്പോൾ അതേ ഇവിടെ മഴ നിങ്ങൾ കണ്ടതാണല്ലോ. ഒരേ വീഡിയോയിൽ തന്നെ മഴ പെയ്ത് ഒരു 5 മിനിറ്റ് പോലും ആയില്ല, പുകയുന്നു ഞങ്ങളിവിടെ നിന്ന്. നല്ല വെയിൽ. ഓ, സൂര്യൻ്റെ നല്ല രീതിയിൽ പ്രകാശം ചൊരിയുന്നു. നല്ല വെയിൽ. അടുത്ത വീശിന് വേണ്ടിയിട്ട് നമ്മുടെ പയ്യൻ പോയിട്ടുണ്ട്. ഈ മഴ മാറി ഈ വെയിലൊക്കെ അങ്ങോട്ട് വരുന്ന സമയമുണ്ട്. അതുകൊണ്ട് അവിടെ പൊടിമീനൊക്കെ ചാടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പൊടിമീൻ നല്ലപോലെ മറിയുന്നു. അതുകൊണ്ട് എന്തോട് വയമ്പോ എന്തോ നല്ലപോലെ പൊടിമീൻ. ഇവിടെ കണ്ടോ നിങ്ങൾ, പൊടിമീൻ മറിയുന്നുണ്ടോ? അതേ നല്ല രീതിയിൽ കണ്ടോ, പൊടിമീൻ മറിയുന്നുണ്ട് ഇവിടെ കേട്ടോ. ഇറങ്ങി വരും, പൊടിമീൻ ഇറക്കുവാന്ന് തോന്നുന്നു. പക്ഷേ ഇത് നമ്മുടെ വലയിൽ, നമ്മുടെ പാർലു വലയും കൊണ്ടാണ്. വയമ്പ് വലയും കൊണ്ടായിരുന്നെങ്കിൽ ഇപ്പം ചാകരയായിരുന്നു ഇനിയും. പക്ഷേ പാർലു വലയും കൊണ്ടായതുകൊണ്ട് അത്രയും ചെറിയ മീനൊന്നും കിട്ടത്തില്ല. അത്യാവശ്യം വലിയ പരലിനെയൊക്കെ കിട്ടത്തുള്ളൂ നമുക്ക്. ഇവിടെ
വീശിന് നോക്കിയിരിക്കുകയാണ്. വാവയണ്ണൻ ഈ വീശിൽ പോവുകയാണെന്ന് പറഞ്ഞ് മീനെ പറക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നു. നമ്മൾ ഈ വീശിൽ എന്ത് വരുമെന്നറിയാതെ, എന്തായാലും പൊടിമീൻ കാണുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ നമ്മുടെ ഈ വീശിന്. കാരണം നല്ല രീതിയിൽ അവിടെ പൊടിമീൻ മറിയുന്നുണ്ട്. നമ്മൾ അടുത്ത വീശ് വലയുടെ കൂടെ അങ്ങ് പോവാന്നോ? പൊടിമീൻ മറിയുന്നുണ്ടായിരുന്നു. തീരെ എന്തുവാണേലും മറിയുന്നുണ്ടായിരുന്നു. ഒന്നും ഇല്ലേ? അതില്ല, എല്ലാ വലയ്ക്കും ഒരുപോലെ കിട്ടത്തില്ല. എന്താ ഒരു മഞ്ഞ സാധനം? ഇത് മഞ്ഞ കുറുവി. കുറുവയുടെ ഒക്കെ കളർ മാറി മഞ്ഞ കളർ. ഇതിൻ്റെ അകത്ത് പൊടിമീനുണ്ട് കേട്ടോ. നല്ലപോലെ പള്ളത്തേക്കുണ്ട്. നമ്മളവിടുന്ന് വലിച്ചു കയറ്റിയപ്പോൾ ഒന്നും ഇല്ലെന്ന് തോന്നിയെങ്കിലും കരയിൽ വന്നപ്പോൾ മീനുണ്ട്. തോന്നുന്നില്ലെന്നോ? എന്നാ എനിക്ക് തോന്നി, പറഞ്ഞ് ഞാൻ തിരിച്ചെടുത്തു. വീണ്ടും മഴയായിട്ടുണ്ട്. തൂളിയൊന്നും നമുക്ക് വരുന്നില്ല. കുറച്ച് കൂരിയും എന്നല്ല, കൂരിയാണ് മൊത്തം ഇതിൽ. ഈ വലയിൽ മൊത്തം കൂരിയാണ്. ഇതാ നമുക്ക് 1 മണിക്കൂർ ഇടിക്കാനുള്ള കൂരിയെ കിട്ടിയിട്ടുണ്ട്. അടുത്തൊരു വീശി വീശിയിട്ടുണ്ട്. കഴിഞ്ഞ വീശിന് കുറേ കൂരിയെ കിട്ടി. ഒടിച്ചൊടിച്ചൊടിച്ച് സമയം പോയി. അപ്പോഴത്തേക്കും ഇവിടെ 2 പേര് വീശും കഴിഞ്ഞു. ഈ വീശിന് കൂരി കാണല്ലേ? ഒന്നുമില്ല. അല്ല, ഏതാണ്ട് പൊടിമീനൊക്കെ ഉണ്ട്. തൂളിയൊന്നുമില്ല. കൊതിപ്പിച്ച് കടന്നു കാണും. കൂരി കുറവാ കേട്ടോ. ഉണ്ടെന്നാലും വേണ്ട, എനിക്ക് വേണ്ട. യോ, കുറേ നേരമായി നമുക്കൊരു തൂളി വന്നിട്ട്. ഈ വലയ്ക്കെങ്കിലും ഒരു തൂളിയെ കിട്ടുമോ? ഒരു വലയ്ക്ക് കൊതിപ്പിച്ച് പോയതാ. വീണ്ടും മഴ. മഴ വെയിൽ. ഹൈ ഹൈ ഹൈ. മഴയത്തൊന്നും കാണാൻ സാധ്യതയില്ല ഇനി. ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് ഇത്ര നേരത്തെ വീശിനെതിരായിട്ട് ഇനി തൂളി കാണുമോ? നോക്കാം. ആ, തൂളി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അടക്ക കിടന്ന് തെള്ളുന്നു. Again. ഇന്ന് ഞങ്ങളുടെ ദിവസമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതാ വീണ്ടും ഒരു വലത്തൂളി, അതും മഴയത്ത്. വൈബ്. എങ്ങനുണ്ട് ആ മഴയത്ത് ഇങ്ങനെ തൂളിയിൽ, മഴയത്തുള്ള തൂളി പിടുത്തം? വലിയ പ്രതീക്ഷകളുമായി ഞങ്ങളുടെ അടുത്ത വീശി. കഴിഞ്ഞ വീശിന് ഞങ്ങൾക്ക് തൂളി ഉണ്ടായിരുന്നു. ഈ വീശിനും ഉണ്ടോ? ഈ വീശിനും അപ്പോൾ തൂളി ഉണ്ടെന്നാണ് പയ്യൻ വല പിടിച്ച നിലവാരം വെച്ച് പറയുന്നത്. വല കരയിൽ വരുമ്പോൾ അറിയാം. ഉണ്ട്. ഉണ്ട്. ഇഷ്ടംപോലെ ഉണ്ടെന്ന് തോന്നുന്നു. ഓണ്ട പൊങ്ങി ചാടുന്നു. സിലോപ്പിയൻ തൂളി അങ്ങനെ. അത് കൊള്ള. വല അങ്ങ് പൊളിച്ച് എഗെയിൻ. യോ. മഴയും മീൻപിടുത്തവും. മൺസൂൺ മഴയും മീൻപിടുത്തവും. വള്ളത്തിയുണ്ട് ഇഷ്ടം പോലെ. തൂളിയും പള്ളത്തിയും. ഇത് കണ്ടോ?
ഇത് നമുക്ക് എളുപ്പിനെ വീശിയാണ്. പാർട്ട് 1 വീഡിയോയിൽ കണ്ട മീനാണ് പൊടിമീൻ. ഇപ്പോഴും പള്ളത്തിയെ കുറച്ച് കിട്ടുന്നുണ്ട്, നല്ലപോലെ പള്ളത്തിയുണ്ട്. ഇതിൻ്റെ അകത്തിൽ നമ്മുടെ പാർട്ട് 2 മീനുണ്ട്, ഞാൻ കാണിക്കാം. ഇത് കണ്ട അടിപൊളിയായിട്ട് തൂളി. വീണ്ടും മഴയും മീൻപിടുത്തവുമാണ്. ഉണ്ടല്ലോ ഇന്ന് ചാകരയാണ്, ചാകര, തൂളിച്ചാകര കണ്ട. 2 വലയ്ക്കായിട്ട് നമുക്ക് നല്ല രീതിയിൽ തൂളിയെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തോ കാണുന്നു? സിലോപ്പി. വല വെള്ളത്തിൽ വീഴുന്നതിന് മുമ്പേ ഇവിടെ പ്രവചനങ്ങളാണ്. സിലോപ്പിയ, തൂളി എന്നൊക്കെ പറഞ്ഞു. ആശാൻ പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല. തൂളി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം തൂളിയുണ്ട്, എഗെയിൻ തൂളി. ചാടണ്ട, എല്ലാവരെയും കൊണ്ടുവരാം. അതെന്താ ഇനിയും പറയാതെ? ആശാന്റെ പ്രവചനങ്ങൾ സത്യമാവുകയാണല്ലോ. എന്ത് പറയാനാന്ന് പറയാം. ഇന്ന് തൂളിയുടെ, ഞങ്ങൾക്ക് തൂളിയുടെ ദിവസമാണെന്നാണ് തോന്നുന്നത്. ആണ്ട ഇതിൻ്റെ അതിലുണ്ട് 4-5 തൂളി. ഇവിടെ ഒരു ഏകദേശം ഒരു 5-6 കിലോ മീനുണ്ട്. ഇതും കൂടെ കൂട്ടി ഇതെല്ലാം കൂടെ ഞാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി കൊടുത്തിട്ട് വന്ന് അടുത്ത ഫീസും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതും കൊടുക്കണം, ഇത് ഞാൻ കാണിക്കാം. ഇതും എല്ലാം സെറ്റ് ചെയ്ത് പോവാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ. അടുത്തെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പാർട്ട് 3 എല്ലാം കൂടെ പോയി കാണിച്ചു കഴിഞ്ഞാൽ ഇനി 1 മണിക്കൂർ വീഡിയോ നിങ്ങൾ കാണേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ പാർട്ടായിട്ട് ഇടുന്നതായിരിക്കും. ഇതാ കണ്ട പിടയ്ക്കുന്ന തുള്ളി കണ്ടോ, ഒരു അരച്ചാക്ക് മീനുണ്ടോ നമുക്ക്? കണ്ടോ, ഒന്നും പറ്റില്ലേ, വെള്ളത്തിൽ എല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ട്